ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു ഫുൾ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടെടുക്കുക, എന്നിട്ട് ഗ്രീൻ ചില്ലി, ഒരു ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ പുതിന ലീവ്സ്, കൊറിയാണ്ടർ ലീവ്സ്, പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഇട്ടെടുക്കുക. ആദ്യം ടർമറിക് പൗഡർ, പെപ്പർ പൗഡർ, ഗരം മസാല പൗഡർ, കൊറിയാണ്ടർ പൗഡർ, പിന്നെ ഇതിലേക്ക് എരിവിന് പാകമായിട്ട് നമ്മൾ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ അത് നോക്കി അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് മന്തി മസാല പൗഡർ. അപ്പോൾ അത് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു മാഗി ക്യൂബ്, ഒരു ചിക്കൻ മാഗി ക്യൂബാണ്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കി നമ്മൾ ഉപ്പ് എത്ര വേണമെന്നിട്ട് ഇട്ട് കൊടുത്താലായി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വിനീഗർ. നമ്മൾ പുളി ചേർക്കുന്നത്, തൈരൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് വിനീഗറും പിന്നെ ഓയിലാണ്. അപ്പം ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഏത് ഓയിലായാലും പ്രശ്നമില്ല. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആയിട്ടുണ്ട്. ഓയിലൊക്കെ ചേർത്തിട്ട് നമുക്ക് അതിൽ തന്നെ വെള്ളം, വിനീഗറും ഓയിലാണ് ഇതിൽ വെള്ളമുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചിക്കനെ ഫുള്ള് വരയിട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് മസാല ഒക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ള് മസാല ഒക്കെ പുരട്ടിയതിന് ശേഷം ഒരു 2 hours അല്ലെങ്കിൽ 4 hours ഇതിനെ മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു 2 hours മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ഡയറക്റ്റ് അടുപ്പിലേക്ക് വെച്ച്, അതായത് ഫസ്റ്റ് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 minutes വൺ സൈഡും പിന്നെ 10 minutes മറ്റേ സൈഡായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഇതിനെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 45 minutesൻ്റെ ഉള്ളിൽ ഇത് വെന്ത് കിട്ടും. അപ്പോൾ അത്രയും നേരം നമുക്കിതിന് വേവിച്ചെടുക്കാം. ഇത് ലാസ്റ്റ് ഒന്നും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, അതായത് അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലാകുന്നത്. ഇതാണ് കാഷ്യൂ പേസ്റ്റ്. അപ്പോൾ കാഷ്യൂ പേസ്റ്റ് ചേർത്തിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. ഇത് ഞാൻ വേറൊരു വ്ളോഗിൽ കണ്ടതാണ്, അപ്പോൾ എനിക്കത് ഇഷ്ടമായി. അതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം. ദോശയോ ചപ്പാത്തിയോ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് നമുക്ക് കറിയൊന്നും വേണ്ട, ഇതിൻ്റെ ഗ്രേവി തന്നെ നമുക്ക് കൂട്ടി കഴിക്കാൻ മതിയാകും. ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.